ഫ്രണ്ട്സ്, ഇന്നത്തെ കുഞ്ഞൊരു ഡേ ഇൻ മൈ ലൈഫ് നിങ്ങളെല്ലാവരും ഞാൻ സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ നമ്മൾ ഈ ഡേ സ്റ്റാർട്ട് ചെയ്യുന്നത് തന്നെ എൻ്റെ ഒരു കുഞ്ഞൊരു ഗാർഡനിൽ നിന്നാണ്. സോ ഒരു അടിപൊളി ചായയും അതേപോലെ നമ്മളെ കുഞ്ഞൊരു ഗാർഡൻ്റെ വ്യൂ ഒക്കെ കണ്ട് അതേപോലെ നമ്മളെ ഫ്ലൈറ്റ്സൊക്കെ പോണത് കണ്ട് ഒരു പോസിറ്റീവ് എനർജി നമ്മളെ ബോഡിയിൽ കൊണ്ടുവന്നതിന് ശേഷം നമുക്ക് ഇന്നത്തെ കുക്കിംഗ് സ്റ്റാർട്ട് ചെയ്യാം. സോ ഇന്ന് ഞാൻ നമ്മളെ സവാള അതേപോലെ പച്ചമുളക് ഉരുളക്കിഴങ്ങ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഉരുളക്കിഴങ്ങ് വേവിച്ച് വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ ഇവിടെ നമ്മൾ ദോശയ്ക്ക് വേണ്ടിയാണ് ചെയ്യുക. മസാല ദോശയുടെ മസാലയാണ്. സോ ഇരുമ്പ് കടായിൽ നമ്മൾ എണ്ണ ഒഴിച്ചു കൊടുക്കുക. നന്നായിട്ട് ചൂടായി വരുമ്പോൾ നമ്മൾ കടുക് പൊട്ടിക്കുക. അതിനുശേഷം സവാള പച്ചമുളക് ഇട്ട് കൊടുക്കാം. പച്ചമുളകിൻ്റെ എരിവ് നിങ്ങൾക്ക് എത്ര വേണം അതനുസരിച്ച് ഇട്ടാൽ മതി. അതിന് ശേഷം നമ്മൾ പെട്ടെന്നൊന്ന് ആ ഒരു ഉള്ളി വാടാൻ വേണ്ടി നമ്മൾ ഉപ്പിട്ട് കൊടുക്കുക. അതിന് ശേഷം നമ്മളെ മഞ്ഞൾപ്പൊടി, അപ്പോൾ മഞ്ഞൾപ്പൊടിയുടെ ആ ഒരു കുത്തുന്നൊരു മണം ഉണ്ടല്ലോ, അതൊന്ന് മാറുമ്പോഴത്തേക്ക് നമ്മൾ നേരത്തെ ബോയിൽ ചെയ്ത് വെച്ച് നമ്മളെ ഉരുളക്കിഴങ്ങ് ചേർത്ത് നന്നായിട്ട് ഇതേപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത്രയേ ഉള്ളൂ. പിന്നെ ലാസ്റ്റ് നമുക്ക് ഇതിൽ മല്ലിയില ചേർക്കാം. ഞാനിപ്പോൾ ഇതിൽ മല്ലിയിലൊന്നും ചേർത്തിട്ടില്ല, ജസ്റ്റ് ഇതേപോലെ എടുക്കുകയാണ് ചെയ്തത്. അതിന് ശേഷം നമ്മൾ ഇഡ്ഡലി ഇതേപോലെ കുഞ്ഞ് സ്ക്വയർ പീസസിൽ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഈ ഒരു ഇഡ്ഡലി നമ്മൾ ജസ്റ്റ് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. സോ ഇതിന് വേണ്ടി നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഫസ്റ്റ് തന്നെ നമ്മളെ ഉള്ളിത്തണ്ട് എടുക്കുക. അതിന് ശേഷം വറ്റൽമുളക്, ഉള്ളി, ഉഴുന്ന്, കറിവേപ്പില, പിന്നെ നമ്മൾ സ്ക്വയർ പീസസ് കട്ട് ചെയ്ത ഇഡ്ഡലി, പിന്നെ കടുക്. അപ്പോൾ ഇവിടെ ഞാൻ കടായി ആണ് എടുത്തിരിക്കുന്നത്, നമ്മൾ ഇരുമ്പ് കടായി. അതിലോട്ട് എണ്ണ ഒഴിച്ചെടുക്കുക. എണ്ണ ചൂടായി വരുമ്പോൾ കടുക് പൊട്ടിക്കുക. കടുക് പൊട്ടി വരുമ്പോഴത്തേക്ക് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിരുന്ന നമ്മളെ ഉള്ളി അതേപോലെ വറ്റൽമുളക്, ഉഴുന്നും കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്യുക. അതിൻ്റെ ചെറിയൊരു കളർ മാറി വരുമ്പോഴാണ് നമ്മൾ കറിവേപ്പില ഇട്ട് കൊടുക്കാനുള്ളത്. നെക്സ്റ്റ് എന്ന് പറയുമ്പോൾ നമ്മളെ ഉള്ളിത്തണ്ട്. അപ്പോൾ ഉള്ളിത്തണ്ട് ജസ്റ്റ് ഇടുക. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഇഡ്ഡലിയും കൂടെ ഇട്ട് കൊടുക്കുക. ഉള്ളിത്തണ്ട് പെട്ടെന്ന് വാടുമല്ലോ, അതിന് വേണ്ടിയാണ് നമ്മൾ അതിൻ്റെ കൂടെ തന്നെ ഇടുന്നത്. എന്നിട്ട് നന്നായിട്ട് ഇതേപോലെ ഒന്ന് മിക്സ് ചെയ്യുക. ഒരു പ്രത്യേക ടേസ്റ്റാണ് ഇങ്ങനെ നമ്മൾ ഇഡ്ഡലി ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ. പിന്നെ അധികം ഓയിലൊന്നും ചേർത്തിട്ടില്ല. സോ ഇതായിരുന്നു നമ്മൾ ഇന്നത്തെ കുഞ്ഞൊരു ബ്രേക്ക്ഫാസ്റ്റ്. അതിന് ശേഷം ഞാനിവിടെ മസാല ദോശയും കൂടെ ചെയ്യുന്നുണ്ട്. സോ ഇത് കാണാനും നല്ല ഭംഗിയാണ്, അതേപോലെ നല്ലൊരു ടേസ്റ്റാണ്. ഇതിൻ്റെ കൂടെ കുറച്ച് ചായയും ചമ്മന്തിയും കൂടെ എടുത്താൽ പിന്നെ നല്ല അടിപൊളിയായിരിക്കും. സോ ഞാൻ മസാല ദോശയ്ക്ക് ചെയ്ത മസാല ജസ്റ്റ് കുറച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ചേട്ടൻ ഇവിടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വരും. സോ ചേട്ടന് പെട്ടെന്ന് കൊടുത്തതിന് ശേഷം ഞാൻ പെട്ടെന്നൊന്ന് നമ്മളെ മസാല ദോശ ചുട്ടെടുക്കണം. മസാല ദോശ നമ്മൾ നേരത്തെ ചെയ്ത് വെക്കണേ, അത് തണുത്ത് പോകുമ്പോൾ അതിന് ആ ഒരു ടേസ്റ്റ് കാണത്തില്ല. ആ ഒരു കാരണം കൊണ്ട് നമ്മൾ ഇതേപോലെ ചൂടോടെ ചെയ്തെടുക്കുക. അതാണ് ഇതിൻ്റെ ഒരു ടേസ്റ്റ് മസാല ദോശയുടെ. സോ നമ്മൾ മസാല ഇതേപോലെ ഉള്ളിൽ വെച്ചിടുക. പിന്നെ ഞാനിവിടെ കുറച്ച് നെയ്യ് പുരട്ടി കൊടുത്തിട്ടുണ്ട്. നല്ലൊരു ടേസ്റ്റാണ്. ചൂട് നമ്മളെന്താ പറയുക ദോശയിൽ ഒഴിച്ചു കൊടുക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ കുഞ്ഞൊരു ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ ഇന്ന് നമുക്ക് കുറച്ച് പുറത്ത് പോകണം. പുറത്തെന്ന് പറയുമ്പോൾ നമ്മൾ ലുലു വരെ പോകണം. സോ അതുകൊണ്ട് തന്നെ ഞാനിവിടെ പെട്ടെന്ന് ജസ്റ്റ് ചിക്കൻ ഫ്രൈ ചെയ്തതിന് ശേഷം നമ്മൾ ഇതേപോലെ മസാല നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ചെയ്യുന്ന സമയത്ത് തന്നെ പെട്ടെന്ന് ആക്കിയതാണ്. ആ ഒരു കാരണം കൊണ്ട് ഡീറ്റെയിൽഡായിട്ട് ഇതിൻ്റെ വീഡിയോസൊന്നും എടുത്തിട്ടില്ല. സോ ഇവിടെ ഫ്രൈ ചെയ്തെടുത്ത നമ്മളെ ചിക്കൻ കറിയാണ്. സോ ഇത് ഞാൻ കുറച്ച് കുരുമുളക് പൊടി ചേർക്കുന്നുണ്ട്. നല്ലൊരു ടേസ്റ്റാണ് നമ്മളിങ്ങനെ വെക്കുമ്പോൾ. നന്നായിട്ട് ഈ ഒരു ചിക്കൻ കറി തിളച്ച് വരുമ്പോൾ ലാസ്റ്റിൽ കുറച്ച് അധികം മല്ലിയില ഇട്ടിട്ടുണ്ട്. നല്ലൊരു ടേസ്റ്റാണ് നമ്മൾ ഇതേപോലെ ചട്ടിയിലൊക്കെ ചിക്കൻ കറി വെക്കുമ്പോൾ. അതിന് ശേഷം ഞാനിവിടെ കുറച്ച് ബീട്രൂട്ട് തോരനും കൂടെ വെക്കുന്നുണ്ട്. ഓൾറെഡി കുറേ വീഡിയോസിൽ ബീട്രൂട്ടിൻ്റെ റെസിപ്പി ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ട്. സോ അതുകൊണ്ട് തന്നെ ഇന്ന് പ്രത്യേകിച്ച് ഡീറ്റെയിൽഡായിട്ട് ഷെയർ ചെയ്തിട്ടില്ല. സോ ആ ഒരു സമയത്ത് നമ്മൾ പുറത്തെ ഒരു കാഴ്ചയാണിത്. നമ്മൾ സൂര്യനൊക്കെ ആ ഒരു ക്ലൗഡ്സിൻ്റെ ഉള്ളിലോട്ട് പോയി സൂര്യനെ കാണാൻ പറ്റുന്നില്ല. ഇപ്പം മഴ പെയ്യും, ആ ഒരു കോളുണ്ടായിരുന്നു. സോ അങ്ങനെ ആ ഒരു കാഴ്ചകളൊക്കെ കണ്ടത് നമ്മൾ ലുലുവിൽ വന്നിട്ടുണ്ട്. സോ ലുലുവിൽ ക്രിസ്മസ് ഒക്കെ വരെയാണല്ലോ, അപ്പോൾ കുറേ ന്യൂ ഐറ്റംസ് ഒക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ക്രിസ്മസ് ഡെക്കറേഷൻ ചെയ്യാനുള്ള ഐറ്റംസ് ഒക്കെ വേണമെങ്കിൽ പെട്ടെന്ന് തന്നെ റെഡി ആയിക്കോളൂ. നമ്മളെ ലുലുവിൽ കുറേ ഐറ്റംസ് വന്നിട്ടുണ്ട്, കുറേ ഐറ്റംസ് വന്നിട്ടുണ്ട്. സോ എന്തായാലും നിങ്ങൾക്ക് നന്നായിട്ട് ഇഷ്ടപ്പെടും. അപ്പോൾ കാണാനും നല്ല ഭംഗിയാണ്. കൊച്ചു കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ കാണാനും നല്ല ഭംഗിയായിരിക്കും. സോ അതൊക്കെ മേടിച്ചു. മെയിനായിട്ട് ഇന്ന് ലുലുവിൽ വന്നത് ചേട്ടൻ്റെ ഹസ്ബൻഡിൻ്റെ ബർത്ത്ഡേ ആണ്. സോ ഒരു കുഞ്ഞ് ഷോപ്പിങ്ങിന് വന്നതാണ്. സോ ഇവിടെ മോക്ക് ജാസിംസിന്
ജാസ്മിസ് എന്ന് ജസ്റ്റ് ബർഗർ മേടിച്ചു. ഇത് ഏറ്റവും കൂടുതൽ കുട്ടികൾ ഇഷ്ടപ്പെടുന്നത് ഇവിടുത്തെ ടോയ്സ് കാണുകയാണ്. അപ്പോൾ ഈ പ്രാവശ്യം നമുക്ക് ഡ്രോയിങ് ബുക്കായിരുന്നു, ഒരു കുഞ്ഞൊരു ബുക്കായിരുന്നു. സോ അങ്ങനെ അതൊക്കെ കഴിഞ്ഞു പുറത്ത് വന്ന ഒരു കാഴ്ചയാണ്. അപ്പോൾ ഫ്രണ്ടിൻ്റെ വീട്ടിലും കൂടെ ഒന്ന് കയറാനുണ്ടായിരുന്നു. അങ്ങനെ അവിടെ കയറി. അപ്പോൾ അവിടെ നിന്ന് കുഞ്ഞൊരു ക്ലിപ്പിങ്സാണ്. സോ നല്ല മഴ പെയ്തിട്ടുണ്ട്. പക്ഷേ ലുലുവിൻ്റെ ഉള്ളിലായതുകൊണ്ട് തന്നെ നമ്മൾക്ക് ഇതൊന്നും കാണാൻ പറ്റിയിട്ടില്ല. ഒരു കുറച്ച് മഴ കാണാൻ മാത്രമാണ് പറ്റിയിട്ടുള്ളത്. സോ അങ്ങനെ അതൊക്കെ കണ്ട് ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോയിട്ട് തിരിച്ച് വന്നപ്പോൾ നമ്മളെ വീട്ടിൽ കുറച്ച് ഇതേപോലെ പയറൊക്കെ മുറ്റി അതിൻ്റെ വിത്തിന് വേണ്ടി നിർത്തിയിരുന്നു. പക്ഷെ മഴ പെയ്താൽ ഇതൊക്കെ കേടായി പോകും. ആ ഒരു കാരണം കൊണ്ട് അതൊക്കെ ഒന്ന് പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതേ ഭയങ്കര കാറ്റായ പ്രശ്നമെന്ന് വെച്ചാൽ നമ്മൾ ഈ ഒരു എന്താ പറയുക, പൂവൊക്കെ കൊഴിഞ്ഞു പോവും. പക്ഷേ മഴയും അത്യാവശ്യമാണ്. സോ അങ്ങനെ ആ കാഴ്ചകളൊക്കെ കണ്ട് നല്ലൊരു ഭംഗിയാണ്. മഴ പെയ്തതിന് ശേഷം ചെടികൾക്ക് ഒരു ഭയങ്കര സുന്ദരികളായി നിൽക്കുകയാണ്. അങ്ങനെ ആ കാഴ്ചകളൊക്കെ കണ്ടതിന് ശേഷം ഹസ്ബൻഡ് ബർത്ത്ഡേ ആണ്ടിന് കുഞ്ഞൊരു സർപ്രൈസ് കൊടുക്കാമെന്ന് വിചാരിച്ചു. സോ അതുകൊണ്ട് തന്നെ പുറത്തൊന്നും അധികം നേരെ ഇരുന്ന്, പിന്നെ നല്ല തണുപ്പുണ്ട് പുറത്ത്. ആ ഒരു കാരണം കൊണ്ട് നമ്മൾ ഡെക്കറേഷൻ്റെ കാര്യങ്ങളിൽ ഉള്ളിൽ വന്നിട്ടുണ്ട് വീട്ടിൽ. സോ ഞാനിവിടെ ഡെക്കറേഷൻ ചെയ്തിരിക്കുന്നത് നമ്മളെ വാർഡ്രോബിലാണ്. സോ വാർഡ്രോബിൽ ഇതേപോലെ ജസ്റ്റ് ഒന്ന് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്തത്, നമ്മൾ ടേപ്പ് വെച്ച്. അപ്പോൾ രണ്ടും കൂടെ ഒരു വീഡിയോ ആകുമ്പോൾ ഭയങ്കര ലെങ്തി ആവും. ആ ഒരു കാരണം കൊണ്ട് നാളത്തെ വീഡിയോയിൽ ഇതിൻ്റെ ബാക്കിയുള്ള ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ഷെയർ ചെയ്യാം. സോ നമുക്കിനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ചിൽ ദെൻ ബൈ ബൈ. താങ്ക് യു ഫോർ വാച്ചിങ്.